ഇന്ന് നമുക്ക് സിഗരറ്റ് പാൻറ് എങ്ങനെ കട്ട് ചെയ്യുന്നുള്ളത് നോക്കാം കേട്ടോ. സിഗരറ്റ് പാൻറ് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് സിഗരറ്റ് പാൻറിൻ്റെ ഒരു അളവുണ്ടെങ്കിൽ നമുക്ക് ആ പാൻറ് ഇതേപോലെ മടക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ അളവ് എടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ എടുക്കേണ്ടത് അതിൻ്റെ ഇറക്കമാണ്. അപ്പോൾ ഇതേപോലെ ഇലാസ്റ്റിക്കിൻ്റെ മുകളിലേക്ക് ടാപ്പ് വെച്ചിട്ട് നേരെ താഴേക്ക് നമുക്കിതിൻ്റെ ഇറക്കം മാറി നോക്കാം കേട്ടോ. അപ്പോൾ എത്രയാണോ നമുക്ക് ഇറക്കം കിട്ടുന്നത് ആ ഇറക്കത്തിനേക്കാളും താഴേക്ക് നമുക്ക് 2 ഇഞ്ച് കൂടുതൽ കൊടുക്കണം, മുകളിലേക്കും നമുക്ക് 2 ഇഞ്ച് കൂടുതൽ കൊടുക്കണം ഇലാസ്റ്റിക് മടക്കാനായിട്ട്. പിന്നെ നമ്മുടെ ഈ ജോയിൻറ്റ് മൂല ഉണ്ടല്ലോ, ഈ മൂലയിൽ വേണം നമുക്ക് അരവണ്ണത്തിൻ്റെ അളവെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വലിയുന്ന ക്ലോത്ത് ഉണ്ടല്ലോ അതാണ്. അപ്പം നമുക്ക് ഒരിക്കലും ഇതിൽ കറക്റ്റായിട്ട് നമുക്ക് ആ വണ്ണം കിട്ടൂല കേട്ടോ. അപ്പം നമുക്ക് അരവണ്ണം മൊത്തം നമ്മൾ ആളുടെ അളവ് ടോട്ടൽ എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. എന്നിട്ട് പിന്നെ ഇതേപോലെ നമുക്ക് ജോയിൻറ്റ് മൂല ഉണ്ടല്ലോ നമ്മളുടെ ഈ സൈഡ്, അതിൻ്റെ ലെങ്ത്ത് എടുക്കുക. അതുപോലെ കാലിൻ്റെ അടിവീതി നമുക്ക് എടുക്കുക കേട്ടോ. അപ്പോൾ ഒരിക്കലും ഇങ്ങനെ വലിയുന്ന തുണിയിൽ ഒരിക്കലും അളവെടുത്താൽ ശരിയാവില്ല. അപ്പോൾ നമുക്ക് കറക്റ്റ് അളവ് ഇങ്ങനെ വലിച്ചു പിടിച്ചിട്ട് എടുക്കണം കേട്ടോ. ഇനി നമുക്ക് തുണിയിൽ ഇത് എങ്ങനെ മാർക്ക് ചെയ്യാൻ നോക്കാം. അപ്പോൾ നമുക്ക് 4 ആക്കിയിട്ട് ഒരിക്കലും തുണി മടക്കരുത്. ആദ്യം 2 പീസിൽ ഇതേപോലെ തുണി മടക്കിയിട്ട് കൊടുക്കുക. നമുക്ക് 2 കാലും സെപ്പറേറ്റ് ആണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്കിതിൻ്റെ മുകളിലേക്ക് 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. 2 ഇഞ്ച് വിട്ടിട്ട് വേണം നമുക്ക് താഴേക്ക് അരവണ്ണം മാർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനിതിൻ്റെ അരവണ്ണം ടോട്ടൽ 30 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ 4ലൊരു ഭാഗമാണ് ഇവിടെ മാർക്ക് ചെയ്യുന്നത്. 7.5 ഇഞ്ച് അളവും 2 ഇഞ്ച് എക്സ്ട്രാ തയ്യൽ തുമ്പും കൂടി ഇടുന്നുണ്ട് കേട്ടോ. തടി കുറവുള്ള ആളുകളാണെങ്കിൽ നമുക്ക് 1.5 ഇഞ്ച് ഇട്ടാൽ മതി. അതാണ് ഞാൻ അവിടെ വേറൊരു എക്സ്ട്രാ മാർക്ക് ചെയ്തത്. ഞാനിപ്പോൾ ഇവിടെ 2 ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ 2 ഇഞ്ച് മുകളിലേക്ക് വിട്ടിട്ട് അതിൻ്റെ താഴേക്കാണ് ഞാനിപ്പോൾ അരവണ്ണം മാർക്ക് ചെയ്തത്. ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം, കറക്റ്റ് അളവിൽ നിന്നും 2 ഇഞ്ച് തയ്യൽ തുമ്പ് അപ്പുറത്തേക്ക് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ടോട്ടൽ ലെങ്ത് എടുക്കണം. അപ്പോൾ ആ ലെങ്ത് നമുക്ക് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ആ ലെങ്ത്തിൻ്റെ കൂടെ നമുക്ക് 2 ഇഞ്ച് താഴേക്കും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് കാലിൻ്റെ അടിവശം മടക്കിയടിക്കാനൊക്കെ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ ആ 2 ഇഞ്ച് വിട്ടിട്ട് വേണം നമുക്ക് ലെങ്ത്തും മാർക്ക് ചെയ്യാനായിട്ട് കേട്ടോ. ആ 2 ഇഞ്ചിൻ്റെ മുകളിലേക്ക് ഒരിക്കലും നമുക്ക് ടാപ്പ് വെക്കരുത്. എന്നിട്ട് ഇതേപോലെ നേരെ അങ്ങോട്ട് വരച്ച് കൊടുക്കുക കേട്ടോ. അടിവശം ആ 2 ഇഞ്ചിലും കറക്റ്റ് അളവിലും ഇതേപോലെ നേരെ വരച്ച് കൊടുക്കുക. എന്നിട്ട് അത് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് നമുക്ക് മുകളിലുള്ളത് കറക്റ്റ് അളവാണ്. താഴേക്ക് നമ്മൾ മാർക്ക് ചെയ്തത് നമ്മളുടെ കാലിൻ്റെ അടിവശം മടക്കി തയ്ക്കാനുള്ളതാണ് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ജോയിൻറ്റ് മൂല മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഈ അരവണ്ണത്തിൻ്റെ കൂടെ 2 ഇഞ്ച് എക്സ്ട്രാ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ജോയിൻറ്റ് മൂല ഒരു കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. നമുക്ക് അളവ് എടുക്കുകയാണെങ്കിൽ എന്നിട്ട് ഇതേപോലെ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം ജോയിൻറ്റ് മൂല. എന്നിട്ട് നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ പലാസോ പാൻറ്റൊക്കെ തയ്ക്കൂലേ, അതുപോലെ 2 ഇഞ്ച് എക്സ്ട്രാ ഇപ്പുറത്തേക്ക് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്ത് ഒന്ന് കുഴിച്ച് ഇതേപോലെ വരച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ പലാസോ പാൻറ്റിനൊക്കെ വരക്കുന്ന പോലെ. ഇനി നമുക്ക് ഈ അളവിൻ്റെ ഇവിടെ നിന്ന് കറക്റ്റ് 9 ഇഞ്ച് നമ്മളുടെ അളവ് ശരിക്ക് അതിന് നേരെ ഇതേപോലെ ഒന്ന് വരച്ച് കൊടുക്കുക. ഇനി ടോട്ടൽ ഈ വരച്ച വണ്ണത്തിൻ്റെ നേർപകുതി നമുക്ക് എടുക്കണം. ഇപ്പോൾ 11.5 ഇഞ്ച് ഉണ്ട്. അപ്പോൾ അതിൻ്റെ പകുതി നമുക്ക് എടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ ഞാനൊരു മാർക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ആ സെൻറ്ററിൽ എത്ര വന്നോ അതേ അളവ് നമുക്ക് ഇവിടെ അടിവശം കാലിൻ്റെ ഭാഗത്തും ഒരു 5.75 ആണ് കിട്ടിയിട്ടുള്ളത്. ആ 5.75 ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് അടിവശത്തെ വണ്ണം വന്നിട്ടുള്ളത് 4.5 ഇഞ്ചാണ്. അപ്പോൾ 4.5 ഇഞ്ച് ഇപ്പുറത്തേക്കും 4.5 ഇഞ്ച് അപ്പുറത്തെ സൈഡിലേക്കും മാർക്ക് ചെയ്ത് കൊടുക്കുക. മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ സൈഡിൽ ആ 4.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തില്ലേ, അവിടെ ഇതേപോലെ നേരെ സൈഡിൽ ഉള്ളത് മേലേക്ക് വരച്ച് കൊടുക്കുക കേട്ടോ. ഈ ജോയിൻറ്റ് ഭാഗത്തേക്ക് ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്ററിൽ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തതൊന്ന് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഒന്ന് വരച്ചിട്ടതാണ്. ഇനി നമുക്ക് അപ്പുറത്തെ സൈഡ് 4.5 ഇഞ്ച് മാടി കാലിൻ്റെ അടിവണ്ണം മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇതേപോലെ ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ മെല്ലെ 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 ഷേപ്പ് ഇങ്ങനെ വരുത്തി വരച്ചെടുക്കുക കേട്ടോ. ഇതേ എന്നിട്ട് ഒന്ന് കളറാക്കി വരക്കാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇതിൽ ഡൗട്ട് ചിലപ്പോൾ ഈ കാലിൻ്റെ അടിവശത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ജോയിൻറ്റ് മൂലയിൽ നിന്ന് നമ്മൾ മാർക്ക് ചെയ്തതിൻ്റെ നേരെ സെൻറ്റർ മാർക്ക് ചെയ്തല്ലോ, അതേ സെൻറ്റർ നമ്മൾ കാലിൻ്റെ അടിവശത്തും മാർക്ക് ചെയ്യുക. എന്നിട്ട് കാലിൻ്റെ അടിവണ്ണം നമുക്ക് 4.5 ഇഞ്ചാണെങ്കിൽ ആ സെൻറ്ററിൽ നിന്ന് വേണം നമുക്ക് ഇപ്പുറത്തേക്കും അപ്പുറത്തേക്കും കാലിൻ്റെ അടിവണ്ണം മാർക്ക് ചെയ്യാനായിട്ട്. എന്നിട്ട് ആ സൈഡിൽ കൂടെ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് മാർക്ക് ചെയ്തതിൽ കൂടെ അത് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ ഈ സൈഡിൽ നമ്മൾ മാർക്ക് ചെയ്ത് 4.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ ഇപ്പുറത്ത് ബാലൻസ് വരുന്ന ഒരു പീസാണ് ഇത് കേട്ടോ. ആ സൈഡിൽ നിന്ന് അത് ഇതേപോലെ നമ്മൾ ആ സെൻറ്റർ ജോയിൻറ്റ് മൂലയിലേക്ക് വരച്ചിട്ടുണ്ടല്ലോ അവിടെ വന്ന് അവസാനിപ്പിക്കണം കേട്ടോ. ഈ കട്ടിങ് ഇതേപോലെ നമുക്ക് വെട്ടി ഇതേപോലെ അവിടെ വെച്ച് നിർത്തി കൊടുക്കുക കേട്ടോ. സൈഡിലേക്ക് ചെരിച്ച് വെട്ടി കൊടുക്കുക. ഇനി നമുക്ക് ബാക്കിയുള്ള ഭാഗമൊക്കെ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അതേപോലെ ജോയിൻറ്റ് മൂലയുടെ ഭാഗത്തേക്കാണ് നമുക്ക് ഈ കട്ടിങ് പോകുന്നത്. അപ്പോൾ ഇതേപോലെ കട്ട് ഇതെടുക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഇതിൽ മനസ്സിലാവാത്തുണ്ടെങ്കിൽ എന്നോട് കമൻറ്റിൽ ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതേപോലെ അല്ല കേട്ടോ നമുക്ക് ബാക്ക് പീസ് വെട്ടേണ്ടത്, ബാക്കിലത്തെ കാല് വെട്ടേണ്ടത്. ഇതിലെ അളവ് വ്യത്യാസം വരുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് സെപ്പറേറ്റ് ആയിട്ട് ഫ്രണ്ട് പീസും ബാക്ക് പീസും സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി ഇതേപോലെ നമുക്ക് ആ വരച്ച മാർക്കിലൂടെ തന്നെ നേരെ മുകളിലേക്ക് കട്ട് ചെയ്തെടുക്കാം.
ഇപ്പം നമ്മൾ ഫ്രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സൈഡിൽ നമുക്ക് മുകളിൽ നിന്ന് കുറച്ച് ഭാഗം ഇങ്ങനെ ഫോൾഡായിട്ടുണ്ടാവും. നമ്മൾ ഈ സൈഡ് വെട്ടിയില്ലേ, അത് നമുക്ക് കത്ര കൊണ്ട് ഇതുപോലെ ഒന്ന് പൊളിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നമുക്കിത് രണ്ട് പീസാക്കി എടുക്കാൻ പറ്റും. അപ്പം ഇതേപോലെ ആ ഭാഗം ഒന്ന് പൊളിച്ചെടുക്കാം കേട്ടോ. ഇപ്പം നമുക്ക് നമ്മളെ ഫ്രണ്ടിലെ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പീസ് കട്ട് ചെയ്യണം. അതും ഇതേപോലെ തന്നെ രണ്ട് പീസിൽ ഇതേപോലെ നമുക്ക് മടക്കിയിട്ട് കൊടുക്കുക, തുണി നേരെ മടക്കിയിടുക. എന്നിട്ട് നമുക്ക് നമ്മളെ നേരത്തെ ഫ്രണ്ട് പീസ് കട്ട് ചെയ്തില്ലേ, അത് നേരെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. നേരെ കറക്റ്റ് ചെയ്തിട്ട് മുകളിൽ കുറച്ച് ഭാഗം വിട്ടിട്ട് 2 ഇഞ്ച് മുകളിലേക്ക് വേറെ എക്സ്ട്രാ നമുക്ക് വിടണം. നമ്മൾ ഫ്രണ്ട് പീസിൽ ഒരു 2 ഇഞ്ച് വിട്ടിട്ടുണ്ടായിരുന്നു, അതല്ലാതെ വീണ്ടും ഒരു എക്സ്ട്രാ 2 ഇഞ്ച് നമുക്ക് ബാക്ക് പീസിലേക്ക് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ആ മാർക്കിൻ്റെ മുകളിൽ നിന്ന് വേണം നമുക്ക് ഈ ഫ്രണ്ട് പീസ് വെത്തിയത് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പം നമുക്ക് ബാക്ക് പീസിൽ എക്സ്ട്രാ 2 ഇഞ്ച് നമുക്ക് ഇലാസ്റ്റിക്കിനായിട്ടും 2 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ വേറെയും വെച്ചിട്ടുണ്ട്. ഇനി ആ കറക്റ്റ് അളവിൽ നിന്ന് നമുക്ക് 2 ഇഞ്ച് ഇതേപോലെ ടാപ്പ് വെച്ചുകൊണ്ട് എക്സ്ട്രാ അങ്ങോട്ട് പുറത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ഫ്രണ്ട് പീസ് വെട്ടിയതിൻ്റെ അളവിൽ നിന്നും 2 ഇഞ്ച് എക്സ്ട്രാ നമ്മൾ ടാപ്പ് വെച്ചിട്ട് ഇതേപോലെ നേരെ മുകളിൽ നിന്ന് താഴേക്ക് കാൽവശം വരെ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ബാക്ക് പീസാണത്, ഫ്രണ്ട് പീസാണ് നമ്മൾ ആദ്യം വെട്ടിയത് കേട്ടോ. ഇനി നേരെ നമുക്ക് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഈ മാർക്ക് ചെയ്തതിൽ കൂടെ വേണം നമുക്ക് ഈ ബാക്ക് പീസ് കട്ട് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സിഗരറ്റ് പാൻറ്റ് നമുക്ക് കട്ടിങ് കുറച്ച് അളവ് മനസ്സിലാകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് ഫസ്റ്റ് തയ്ക്കുന്നവർക്ക്. അപ്പം മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലോട് ചോദിക്കാം കേട്ടോ, ഞാൻ എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ മാർക്ക് ചെയ്തതിൽ കൂടെ തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് കാലിൻ്റെ അടിവശത്തെ എക്സ്ട്രാ പീസ് ഉള്ളത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കളയാണ്. ഇനി നമുക്ക് ആ 2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ മുകളിൽ കൂടെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട് പീസിൻ്റെ പീസിനേക്കാളും നമുക്ക് ഇപ്പുറത്തേക്ക് 2 പീസ് എക്സ്ട്രാ വിട്ടിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്ക് ഈ സൈഡിലും വരുന്ന പീസ് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഫ്രണ്ട് കട്ട് ചെയ്ത പോലെ തന്നെ ആ സൈഡിലും കട്ട് ചെയ്ത് കൊടുക്കാം. ഈ ഇതേപോലെ നമുക്ക് ജോയിൻ്റ് മൂല നേരെ നമുക്ക് എക്സ്ട്രാ 2 ഇഞ്ച് മാറ്റിയിട്ടിട്ടുണ്ടായിരുന്നില്ല, അതിൽ കൂടെ നേരെ മേലേക്ക് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ബാക്ക് പീസ് കട്ടിങ്ങും അല്ല മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്, കട്ടിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ നമ്മൾ എക്സ്ട്രാ 2 പീസ് 2 ഇഞ്ച് വിട്ടിട്ടുണ്ടായിരുന്നില്ലേ, അത് ഇതേപോലെ ഈ ഫോൾഡ് ഭാഗത്തേക്ക് നമ്മൾ സ്കെയിൽ ഇതേപോലെ ചെരിച്ച് വെച്ചുകൊണ്ട് ഇതേപോലെ ഒരു മാർക്ക് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ എക്സ്ട്രാ 2 ഇഞ്ച് കൊടുത്തിട്ടുള്ളത് നമ്മളെ ബാക്ക് പീസ് ഇങ്ങനെ ഇറങ്ങി വരുമല്ലേ നമുക്ക് ഇലാസ്റ്റിക് ഇട്ട പാൻറ്റൊക്കെ, അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.